ഹൈ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം, വെൽക്കം ബാക്ക്. ഇന്നത്തേത് രണ്ട് കേക്ക് ഡെക്കറേഷൻ ആണ് കേട്ടോ. സെയിം തീമിലുള്ള രണ്ട് കേക്കാണ് ചെയ്യണത്. ഒരെണ്ണം 1 kg കേക്കാണ്, ഒരെണ്ണം ടയർ കേക്കാണ് കേട്ടോ. അപ്പോൾ രണ്ട് കേക്കിൻ്റെയും ഏകദേശം സെയിം ആയിട്ട് വരുന്ന ഡെക്കറേഷൻ രണ്ടും കൂടിയും ഒരുമിച്ച് ചെയ്യുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ 1 kg കേക്ക് ഞാനിവിടെ കവർ ചെയ്തെടുക്കുന്നുണ്ട്. 1 kg പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 7 inch 4 layer ചെയ്യണം കേട്ടോ. 7 inch രണ്ട് പാനൽ ചെയ്തിട്ട് ടോൾ കേക്ക് ആയിട്ട് ചെയ്യൂലേ. അപ്പോൾ അങ്ങനെ ചെയ്യണ കേക്ക് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല നീറ്റായിട്ട് കവർ ചെയ്യാം. നമ്മൾ ഇതിൽ കട്ടൗട്ടാണ് വെക്കുന്ന ഫോണ്ടൻറ്റ് വെച്ചിട്ട് കേട്ടോ. അതൊരു നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു തീം വർക്കാണ്. പെട്ടെന്ന് തന്നെ ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ്. നമ്മൾ നല്ല നീറ്റായിട്ട് കവർ ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ എഡ്ജിൽ സിമ്പിളായിട്ട് എന്തെങ്കിലും കളർ എന്തെങ്കിലും കൊടുക്കുക. അങ്ങനെ ഒരു നേഴൽ പോകില്ലേ, അതുപോലത്തെ ഒരു ഡിസൈനാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ ചിലർ പ്രിൻ്റ് എടുക്കും, അല്ല പ്രിൻ്റ് എടുക്കാതെ നമുക്ക് കട്ട് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ് പറയണത്. അപ്പോൾ ആദ്യം തന്നെ ഫോണ്ടൻറ്റ് കുറച്ച് CMC പൗഡർ മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് പരത്തി വെച്ചിട്ട് ഒരു 10 minutes ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഡിസൈൻ കൊടുത്താൽ മതിയിട്ട്. അപ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ ഒരു 2 girls പിന്നെ ഒരു ഫാദറിൻ്റെയും ഒരു സിലൗട്ട് പോലെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആദ്യം ജസ്റ്റ് ഒന്നിങ്ങനെ അടയാളിട്ട് കൊടുത്തിട്ട് പിന്നെ കട്ട് ചെയ്തെടുക്കുക ഷേപ്പിൽ. എന്തായാലും നമ്മളതിലൊരു റെഫറൻസ് പിക്ചർ ഉണ്ടാവുമല്ലോ, ആ പിക്ചർ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ടിട്ട്. അപ്പോൾ ഷാഡോയിൽ തന്നെ പല പല ഡിസൈൻസ് അല്ല പല ഷേപ്പും ഒക്കെ കാണാറുണ്ട്. ഇപ്പോൾ മരം വെച്ചിട്ട് അങ്ങനെയൊക്കെ കാണാറുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും രൂപങ്ങളായിരിക്കും. അപ്പോൾ ഇതിൽ 3 ആൾക്കാരുടെയാണ്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ജോയിൻ ചെയ്ത് വെക്കാം. പിന്നെ കേക്കിൻ്റെ സൈഡിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല തിന്നായിട്ട് പരത്തിയെടുക്കുക കേട്ടോ. അധികം കട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ടൗട്ട് നമ്മൾ സൈഡിൽ വെക്കുന്ന സമയത്ത് അതിങ്ങനെ ചെരിഞ്ഞ് വീഴാനാ, താഴേക്ക് ഇങ്ങനെ ഊർന്ന് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല തിന്നായിട്ട് പരത്തണം. അതിന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ കട്ട് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞത്. വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ആ സമയം കൊണ്ടൊന്ന് ഫോണ്ടൻ്റ് ഒന്ന് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തിട്ട് കേക്ക് മുൽക്കെടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഓരോ ഭാഗങ്ങളായിട്ടാണ് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുത്ത് വെക്കാം. ബോഡി പാർട്ട് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഹെഡ് വെച്ചാൽ മതി. അമ്മിൽ കണക്ട് ചെയ്ത് കറക്റ്റ് ജോയിൻ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആയൊരു ഡിസൈൻ കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ചെയ്തിട്ടാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ആയൊരു സെയിം തീമിൽ തന്നെ വരുന്ന ഒരു വേറൊരു ഡിസൈനാണ് ചെയ്യണത് അടുത്തത്. അത് 2 kg ടയർ കേക്കാണ് കേട്ടോ. ഇത് കേക്ക് ചെയ്തേക്കുന്നത് ബ്ലാക്ക് ഫോറസ്റ്റിലായിരുന്നു. നമ്മൾ 8 eggs വെച്ച് ചെയ്യുന്ന റെസിപ്പി, 8 eggs 2 cups ഫ്ലോറൊക്കെ വെച്ച് ചെയ്യുന്ന റെസിപ്പിയിലെ നമ്മൾ ചെയ്യാറുള്ള റെസിപ്പിയൊക്കെ സെയിം തന്നെയാണ്. എന്നിട്ട് 8 inch രണ്ട് പാനിലും 5 inch രണ്ട് പാനിലും ഒഴിച്ചിട്ട് ഓരോ ടയറും 4 layer ചെയ്തിട്ടുണ്ട് കേട്ടോ. മേലത്തത് എനിക്ക് തോന്നുന്നു 5 ഉണ്ടെന്നുകൊണ്ട് ഒരു കേക്ക് 3 layer കട്ട് ചെയ്ത് മറ്റേത് 2 layer കട്ട് ചെയ്ത്. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ചെയ്തിട്ടുള്ള 2 കേക്കിലും ക്രീമിൽ കുറച്ച് യെല്ലോ കളർ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടാണ്. അപ്പോൾ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് പോലെ വന്നേക്കുന്നുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ കവർ ചെയ്തെടുത്തിട്ട് നല്ല നീറ്റായിട്ട് ഫിനിഷ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ സൈഡിൽ കളർ ഏതെങ്കിലും കളർ, ഇപ്പോൾ ഞാൻ മേലത്തതിൽ റെഡും ബ്ലാക്കും കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ അടിയിലത്തെ ബ്ലാക്ക് തന്നെ കൊടുത്തേക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ച് 2 tier സെയിം പോലെ കൊടുക്കാമെന്ന് വിചാരിച്ച്, പിന്നെ അടിയിലത്തെ ബ്ലാക്കും പിന്നെ മേലത്തെ റെഡും ബ്ലാക്കും കൂടി മിക്സ് ആക്കിയിട്ടാണ് കൊടുത്തത്. ടയർ കേക്ക് ചെയ്യുമ്പോൾ 2 cakes സെപ്പറേറ്റ് ചെയ്തിട്ട് അറിയാമല്ലോ, ഞാൻ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് പറയാറുണ്ട്. 2 cakes സെപ്പറേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ നന്നായിട്ട് സെറ്റായതിന് ശേഷമാണ് മേലക്ക് കേക്ക് എടുത്ത് സ്റ്റാക്ക് ചെയ്ത് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ സൈഡിൽ കളർ കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ വളരെ ചെറിയ ക്വാണ്ടിറ്റി ക്രീം എടുത്തിട്ട് ബ്ലാക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കളർ കിട്ടും. എന്നിട്ട് സൈഡ് എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഞാൻ ബ്രഷ് വെച്ചിട്ടാണ് ചെയ്യണത്. ഇതേപോലെ ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മേലത്തേതിൽ റെഡും ബ്ലാക്കും മിക്സ് ആക്കിയിട്ടാണ് കൊടുത്തത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് മേലത്തെ ടയറും അതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. ബ്രഷ് വെച്ചിട്ട് അതിൻ്റെ എഡ്ജൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം. 2 tier നന്നായിട്ട് സെറ്റായതിന് ശേഷം പിന്നെ ഒരുമിച്ച് വെക്കുക. അതിന് ശേഷം ഡിസൈൻ ചെയ്യുക. ഡിസൈൻ ചെയ്യണത് എപ്പോഴും ഫോണ്ടൻറ്റ് വർക്ക് ആണെങ്കിൽ കേക്ക് കൊടുക്കുന്നതിനും കുറച്ച് മുമ്പ് എപ്പോഴും ചെയ്ത് വെക്കണതാണ് നല്ലത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് ഇരുന്ന് മെൽറ്റാവാനും അല്ലെങ്കിൽ നമ്മുടെ സൈഡിലൊക്കെ ചെയ്യണത് ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും കേക്ക് ഫിനിഷ് ചെയ്ത് വെച്ചിട്ട് ഫോണ്ടൻറ്റ് വർക്ക് നമ്മൾ റെഡിയാക്കി വെച്ചാൽ മതിയല്ലോ. എന്നിട്ട് ലാസ്റ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. മേലത്തെ ടയർ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം റെഡ് ഇങ്ങനെ കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലെ കൂടി ബ്ലാക്ക് കൊടുക്കുന്നു കേട്ടോ. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ദാ ഇതേപോലെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സെയിം കട്ടൗട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ദാ ഇതേപോലെ കേട്ടോ. അപ്പോൾ നമുക്ക് പ്രിൻ്റ് എടുക്കാണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് ഫോണ്ടനിൽ തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ അതിനൊരു പേര് കൊടുത്തിട്ടുള്ളത് അത് കസ്റ്റമർ പറഞ്ഞ് തന്നിട്ടുള്ളത് തന്നെയാണ്.
അതന്നെ സെയിം കൊടുത്ത് പിന്നെ ബോയും മേലെ 70 എന്നുള്ളൊരു നമ്പർ ടോപ്പർ അതും ഫോണ്ടൻ്റ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിന് ഫൈനൽ ലുക്ക് വരുന്നത് കേക്കിൻ്റെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സിമ്പിളായിട്ടുള്ളൊരു തീമിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയയാണ് ഷെയർ ചെയ്തത്. ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും വീഡിയോസ്, അപ്പോൾ അതിന് മുന്നത്തെ വീഡിയോസൊക്കെ കാണണമെങ്കിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരോടും താങ്ക്സ് ഫോർ വാച്ചിങ്. ടേക്ക് കെയർ. ബൈ ബൈ.